Hello children, welcome to Kids Area Online. ഇന്നത്തെ ക്ലാസ് 1ാം ക്ലാസ്സിലെ കുട്ടികൾക്കായുള്ള ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിൽ നിന്നുമാണ്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ടീച്ചർ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊള്ളട്ടെ. കിഡ്സ് ഏരിയ ഓൺലൈൻ പ്രീ സ്കൂൾ ക്ലാസ്സസ്, LKG ക്ലാസ്സസ്, UKG ക്ലാസ്സസ്, അതിന് പുറമെ 1ാം ക്ലാസ് മുതൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷനും നൽകുന്നുണ്ട്. പ്രീ KG കുട്ടികൾക്കായുള്ള ക്ലാസ്സസ്, അതായത് 2.5 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രീ KG ക്ലാസ്സസ് നൽകുന്നുണ്ട്. 4 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് LKG ക്ലാസ്സസും UKG ക്ലാസ്സസും നൽകുന്നുണ്ട്. 1ാം ക്ലാസ് മുതൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ലൈവായിട്ട് സൂം ആപ്ലിക്കേഷനിൽ ട്യൂഷനും നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9746487799. അതിന് പുറമെ ഇംഗ്ലീഷ് ബേസിക് കോഴ്സ് ഉണ്ട്, മലയാളം ബേസിക് കോഴ്സ് ഉണ്ട്, ഇംഗ്ലീഷ് ലെറ്റേഴ്സ്, മലയാളം ലെറ്റേഴ്സ്, ഹിന്ദി ലെറ്റേഴ്സ്, നമ്പേഴ്സ്, ഇംഗ്ലീഷ് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ്, മലയാളം റീഡിംഗ് ആൻഡ് റൈറ്റിംഗ്, എല്ലാ കോഴ്സസും കിഡ്സ് ഏരിയ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം അതിൻ്റെ ഡീറ്റെയിൽസ് അറിയുവാൻ ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഓക്കെ ചിൽഡ്രൻ, ക്ലാസ്സിലേക്ക് പോയാലോ? 1ാം ക്ലാസ്സിലുള്ള ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ ഏത് യൂണിറ്റ് ആണെന്നറിയാവോ? ബേബി എലിഫന്റ്, യൂണിറ്റ് 5 ബേബി എലിഫന്റ്. അതിലെ 1ാമത്തെ ആക്ടിവിറ്റിയാണ് ഇന്ന് നോക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതിൽ നിന്നും എക്സാമിന് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇതിലുള്ള കാര്യങ്ങൾ നല്ലതുപോലെ നിങ്ങൾ പഠിക്കണം. ആക്ടിവിറ്റി 1. The baby elephant and his friends are happy. ബേബി എലിഫന്റും അവൻ്റെ കൂട്ടുകാരും സന്തോഷത്തിലാണ്. They are going to have a party. അവർ ഒരു പാർട്ടി നടത്താൻ പോവാ. Pick and write the names of the food items from the box given below. താഴെ ഒരു ബോക്സ് നൽകിയിട്ടുണ്ട്, ടീച്ചർ അതൊന്ന് കാണിക്കാം. Match the animals with their favorite food items, drawing lines. അതായത് ഇവിടെ കുറച്ച് ആനിമൽസിൻ്റെ പേര് നൽകിയിട്ടുണ്ട്. ആ ആനിമൽസിന് ഇഷ്ടമുള്ള ഫുഡ് ഐറ്റംസും ഇവിടെ പിക്ചറായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഫുഡ് ഐറ്റംസിൻ്റെ പേര് താഴെ ഒരു കോളത്തിൽ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് കണ്ടെത്തി നിങ്ങളിവിടെ എഴുതുകയും വേണം. അതോടൊപ്പം ഈ ഫുഡ് ഐറ്റംസ് ഇതിൽ ഏത് ആനിമലിനാണ് വേണ്ടത് എന്നുള്ളത് മാച്ച് ചെയ്യുകയും വേണം. അപ്പോൾ ആദ്യം നമുക്ക് ആനിമൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബേബി എലിഫന്റ്, ഇതാരാണ്? ബേബി എലിഫന്റ്. രണ്ടാമത്തേത് ആരാണെന്ന് അറിയാവോ? ടൈഗർ. ആരാ? ടൈഗർ. TIGER, ടൈഗർ. ELEPHANT, elephant. TIGER, tiger. Monkey, MONKEY, monkey. അപ്പോൾ നിങ്ങൾക്ക് ടീച്ചർ പറയുന്നത് ഓർമ്മിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഇത് ഇന്ന വേർഡാണ്, ഇതാണ്, ഇത് ഈ അനിമലാണ് എന്ന് മനസ്സിലാകും. അപ്പോൾ സ്പെല്ലിംഗ് നോക്കണം കേട്ടോ. MONKEY, monkey. SQUIRREL, squirrel. SQUIRREL, squirrel. GIRAFFE, giraffe. GIRAFFE, giraffe. അപ്പോൾ ഏതൊക്കെ ആനിമൽസ് ആണ് ഇവിടെ ഉള്ളത് നിങ്ങൾ പറഞ്ഞേ? ബേബി എലിഫന്റ്, ELEPHANT, എലിഫന്റ്, ബേബി എലിഫന്റ്. ധാരാ ടൈഗർ, മങ്കി, സ്ക്യൂറൽ, ജിറാഫ്. അപ്പോൾ ഈ ആനിമൽസ് ആണ്, ഇത്രയും ആനിമൽസ് ആണ്, ഈ 5 ആനിമൽസ് ഇവിടെ ഉണ്ട്. ഇനി ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് അറിയാവോ? ഇതെന്താണെന്ന് അറിയാവോ? ഇത് ഏത് ഫുഡാണ് അറിയാവോ? ഇതാണ് ഇറച്ചി. അറിയില്ല? ഇറച്ചി. അതെ, അതിനെന്താ പറയാന്നറിയാവോ? മീറ്റ്. MEAT, മീറ്റ്. MEAT,
മീറ്റ്. അപ്പോൾ ഇതെന്താണ്? മീറ്റ്. മീറ്റ്. ഇതെന്താണെന്ന് അറിയാവോ? കാഷ്യൂ നട്ട്സ് ഉണ്ട്, ആൽമണ്ട് ഉണ്ട്. ഇതെന്താണെന്ന് അറിയാവോ? ഇന്നെന്താ പറയുക? നട്ട്സ്. എന്താ പറയുക? നട്ട്സ്. NUTS. നട്ട്സ്. NUTS. നട്ട്സ്. അപ്പോൾ ഇവിടെ എന്താ എഴുതേണ്ടേ? നട്ട്സ് എന്ന് എഴുതുക. ഇത് ഇറച്ചി. ഇറച്ചിക്ക് എന്താ പറയുക? മീറ്റ്. MEAT. മീറ്റ്. നട്ട്സ്. നട്ട്സിന് എന്താ പറയുക? നട്ട്സ്. NUTS. നട്ട്സ്. ഇതെന്താണ്? ലീഫ്. ഒന്നിൽ കൂടുതലുള്ളത് കൊണ്ട് ലീവ്സ്. ഇലകൾ, പച്ച ഇലകൾ. ലീവ്സ്, ഇലകൾ. ലീവ്സ്, ഇലകൾ. LEAVES. ലീവ്സ്, ഇലകൾ. LEAVES. ലീവ്സ്. അപ്പോൾ ഇലകളാണല്ലേ. ഇതിന് താഴെ എന്തെഴുതണം? ലീവ്സ് എന്ന് എഴുതുക. ലീവ്സ്. LEAVES. ലീവ്സ്. പനയോല. പനയോലയ്ക്ക് എന്താ പറയുക? പാം ലീവ്സ്. എന്താ പറയുക? പാം ലീവ്സ്. PALM. പാം. PALM. പാം. ഇനി ലീവ്സ്. LEAVES. പനയോലകൾ. പാം ലീവ്സ്. ഇവിടെ എന്താ എഴുതാനുള്ളത്? പാം ലീവ്സ്. PALM. പാം. LEAVES. ലീവ്സ്. പാം ലീവ്സ്. ലാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താ? യെസ്, വെരി ഗുഡ്. ബനാന. BANANA. ബനാന. BANANA. ബനാന. ഇപ്പോൾ എന്തെഴുതണം? ബനാന എന്നെഴുതണം. അപ്പോൾ ഏതൊക്കെ ഫുഡ് ഐറ്റംസ് ഉണ്ട്? മീറ്റ്, ഇറച്ചി. നട്ട്സ്, ലീവ്സ്, ഇലകൾ. പാം ലീവ്സ്, പനയോലകൾ. ബനാന, പഴം. അപ്പോൾ ഇതിൽ നിന്നും, ഈ താഴെയുള്ള കോളത്തിൽ നിന്നും നമ്മൾ എന്ത് ചെയ്തു? ഫുഡ് ഐറ്റംസിൻ്റെ പേരുകൾ എടുത്തെഴുതി. ഇനി നിങ്ങൾ പറഞ്ഞേ: മീറ്റ്, നട്ട്സ്, ലീവ്സ്, പാം ലീവ്സ്, ബനാന. ഇനി ടീച്ചർ ചോദിക്കട്ടെ, ഇതിൽ ഓരോരുത്തരുടെയും ഫുഡ് ഏതാണെന്ന് പറയാം. ആദ്യം ടീച്ചർ പറയാൻ പോകുന്നത് ബേബി എലിഫൻറ്റിനെയാണ്. ബേബി എലിഫൻറ്റിൻ്റെ ഫുഡ് ഐറ്റം ഇതിൽ ഏതാ? ബേബി എലിഫൻറ്റ് മീറ്റ് കഴിക്കില്ല, നട്ട്സ് അല്ല, ലീവ്സ് അല്ല. എന്താണ്? പാം ലീവ്സ്. പനയോലകൾ കഴിക്കും കേട്ടോ. പാം ലീവ്സ് ബേബി എലിഫൻറ്റിന് ഒത്തിരി ഇഷ്ടമാണ്. എലിഫൻറ്റിന് ഇഷ്ടമുള്ള ഒരു ആഹാരമാണ് പാം ലീവ്സ്. എന്താണ്? പാം ലീവ്സ്. ഇതാരാ? ടൈഗർ. ടൈഗറിന് എന്താണ് ഇഷ്ടമെന്ന് ടീച്ചർ പറയണ്ട, നിങ്ങൾക്ക് തന്നെ അറിയാം. എന്താ ടൈഗറിന് ഇഷ്ടം? ബനാനയാണോ? അല്ല. എന്താ? മീറ്റ്. അപ്പോൾ ടൈഗറിൽ നിന്നും മീറ്റിലേക്ക് വരയ്ക്കുക. മീറ്റ്. നെക്സ്റ്റ് മങ്കി. മങ്കിക്ക് എന്താ ഇഷ്ടമെന്ന് നിങ്ങൾക്കറിയാം. എന്താ ഇഷ്ടം? ബനാന. വെരി ഗുഡ്. മങ്കിയിൽ നിന്നും ബനാനയിലേക്ക് വരയ്ക്കുക. മങ്കിയിൽ നിന്നും ബനാനയ്ക്ക് മാച്ച് ചെയ്യിപ്പിക്കുക. അടുത്ത സ്ക്യൂറൽ. സ്ക്യൂറലിന് എന്താ ഇഷ്ടം? സ്ക്യൂറലിന് നട്ട്സ് ആണ് കേട്ടോ ഇഷ്ടം. നട്ട്സ്. അപ്പോൾ സ്ക്യൂറലിൽ നിന്നും നട്ട്സിലേക്ക് മാച്ച് ചെയ്യുക. സ്ക്യൂറലിൽ നിന്നും നട്ട്സുമായി മാച്ച് ചെയ്യിക്കുക. ലാസ്റ്റ് വൺ ജിറാഫ്. ജിറാഫ് എന്താ കഴിക്കുക? ലീവ്സ്, ഇലകളാണ്. അപ്പോൾ ജിറാഫിൽ നിന്നും ലീവ്സുമായി മാച്ച് ചെയ്യുക. ജിറാഫ്, ലീവ്സ്. ബേബി എലിഫന്റ് എന്താ കഴിക്കുക? പാം ലീവ്സ്. ടൈഗർ എന്താ കഴിക്കുക? മീറ്റ്. മങ്കിക്ക് എന്താ ഇഷ്ടം? ബനാന. സ്ക്യൂറലിന് എന്താ ഇഷ്ടം? നട്ട്സ്. ജിറാഫിന് എന്താ ഇഷ്ടം? ലീവ്സ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എക്സാമിന് ഉണ്ടാകും കേട്ടോ. ഇതിൽ നിന്ന് മാച്ച് ചെയ്യിപ്പിക്കാനുണ്ടാകും. ഓരോരുത്തരുടെ ഫുഡ് ഐറ്റംസ് എടുത്തെഴുതാനായിരിക്കും. അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് തന്നിട്ട് ഇതിൽ ഏത് ആനിമലിനാണ് ഇഷ്ടമെന്ന് ചോദിക്കും. ആയതിനാൽ ഇത് നല്ലതുപോലെ പഠിക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് മറ്റൊരു രീതിയിൽ എഴുതിയാലോ? എഴുതാവോ? ഒരെണ്ണം ടീച്ചർ പറഞ്ഞു തരാം. ബേബി എലിഫന്റിന് എന്താ ഇഷ്ടം? പാം ലീവ്സ് ആണ് ഇഷ്ടം.
അപ്പോൾ നമുക്കിത് എങ്ങനെ എഴുതാമെന്നറിയാവോ? ബേബി എലിഫൻറ്റിന് പാം ലീവ്സ് ഇഷ്ടമാണ്. എങ്ങനെ എഴുതാം? ബേബി എലിഫൻറ്റ് ലൈക്സ് പാം ലീവ്സ്. ആൻ എലിഫൻറ്റ്, ഇവിടെ ബേബി എലിഫൻറ്റ് എന്ന് കൊടുത്തിട്ടില്ല. ആൻ എലിഫൻറ്റ് ലൈക്സ് പാം ലീവ്സ്. എലിഫൻറ്റിന് എന്താ ഇഷ്ടം? പാം ലീവ്സ്, പനയോലകളാണ് ഇഷ്ടം. ആൻ എലിഫൻറ്റ് ലൈക്സ് പാം ലീവ്സ്. എലിഫൻറ്റ് ലൈക്സ് പാം ലീവ്സ്. എലിഫൻറ്റിന് പനയോലകളാണ് ഇഷ്ടം. അപ്പോൾ ടൈഗറിന് എന്തെഴുതാം? മങ്കിക്ക് എന്തെഴുതാം? സ്ക്യൂറലിന് എന്തെഴുതാം? ജിറാഫിന് എന്തെഴുതാം? പറഞ്ഞേ. ജിറാഫ്. ജിറാഫ് ലൈക്സ് ലീവ്സ്. എ ജിറാഫ് ലൈക്സ് ലീവ്സ്. ജിറാഫിന് ഇലകളാണ് ഇഷ്ടം. ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടം കേട്ടോ. ഇഷ്ടപ്പെടുന്നു. ലൈക്സ് ഇഷ്ടമുള്ളത്, ഇഷ്ടമാണ്. ലൈക്സ് ഇഷ്ടമാണ്. ജിറാഫിന് ഇലകൾ ഇഷ്ടമാണ്. ഓക്കെ, ലൈക്സ് ഇഷ്ടമാണ്. എ ജിറാഫ് ലൈക്സ് ലീവ്സ്. ജിറാഫിന് എന്താണ് ഇഷ്ടം? ഇലകളാണ് ഇഷ്ടം. സ്ക്യൂറൽ. സ്ക്യൂറലിന് എന്താണ് ഇഷ്ടം? സ്ക്യൂറൽ ലൈക്സ് നട്ട്സ്. സ്ക്യൂറൽ ലൈക്സ് നട്ട്സ്. സ്ക്യൂറൽസിന് നട്ട്സ് ആണല്ലേ ഇഷ്ടം. സ്ക്യൂറലിന് നട്ട്സ് ആണ് ഇഷ്ടം. സ്ക്യൂറൽ ലൈക്സ് നട്ട്സ്. ടൈഗർ. ടൈഗറിന് എന്താ ഇഷ്ടം? മീറ്റ്. എ ടൈഗർ ലൈക്സ് മീറ്റ്. എ ടൈഗർ ലൈക്സ് മീറ്റ്. ടൈഗറിന് മീറ്റ് ആണ് ഇഷ്ടം. ടൈഗറിന് മീറ്റ് ഇഷ്ടമാണ്. മങ്കി. മങ്കിക്ക് എന്താ ഇഷ്ടം? ബനാന. മങ്കി ലൈക്സ് ബനാന. മങ്കിക്ക് ബനാന ഇഷ്ടമാണ്. മങ്കി ലൈക്സ് ബനാന. ഇപ്പോൾ ലൈക്സ് ഇതിനെന്താ പറയുക? ഇഷ്ടമാണ്. അതിനെന്താ പറയുക? ലൈക്സ്. ഇഷ്ടം. ലൈക്സ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം. അപ്പോൾ വായിച്ചേ. ആൻ എലിഫൻറ്റ് ലൈക്സ് പാം ലീവ്സ്. എ ജിറാഫ് ലൈക്സ് ലീവ്സ്. എ സ്ക്യൂറൽ ലൈക്സ് നട്ട്സ്. എ ടൈഗർ ലൈക്സ് meat. A monkey likes banana. Okay children, bye bye. Thank you. Kids Area Online preschool classes, LKG classes, UKG classes, അതിന് പുറമെ 1ാം ക്ലാസ് മുതൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷനും നൽകുന്നുണ്ട്. പ്രീ കെ ജി കുട്ടികൾക്കായുള്ള ക്ലാസ്സസ്, അതായത് 2.5 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രീ കെ ജി ക്ലാസ്സസ് നൽകുന്നുണ്ട്. 4 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് LKG ക്ലാസ്സസും UKG ക്ലാസ്സസും നൽകുന്നുണ്ട്. 1ാം ക്ലാസ് മുതൽ 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ലൈവായിട്ട് സൂം ആപ്ലിക്കേഷനിൽ ട്യൂഷനും നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ, ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9746487799. അതിന് പുറമെ ഇംഗ്ലീഷ് ബേസിക് കോഴ്സ് ഉണ്ട്, മലയാളം ബേസിക് കോഴ്സ് ഉണ്ട്, ഇംഗ്ലീഷ് ലെറ്റേഴ്സ്, മലയാളം ലെറ്റേഴ്സ്, ഹിന്ദി ലെറ്റേഴ്സ്, നമ്പേഴ്സ്, ഇംഗ്ലീഷ് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ്, മലയാളം റീഡിംഗ് ആൻഡ് റൈറ്റിംഗ്, എല്ലാ കോഴ്സസും കിഡ്സ് ഏരിയ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം അതിൻ്റെ ഡീറ്റെയിൽസ് അറിയുവാൻ ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും.